മൈ പെറ്റ് പ്ലാന്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നു നമ്മൾ ഈ വീഡിയോയിൽ ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള 10 കോക്കറ്റോസിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. കോക്കറ്റോ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിൽ ഓടി വരുന്നൊരു ചിത്രം ഉണ്ടാവും. തലയിൽ തൊപ്പിയും അതിന് വിടർന്ന ചിറകും നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നൊരു ബേർഡ്. എല്ലാവർക്കും കോക്കറ്റോസിനെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു പക്ഷികളെ സ്നേഹിക്കുന്നവർക്ക് മക്കാവോ കോക്കറ്റോ ഇതിനെയൊക്കെ മേടിക്കണമെന്നുള്ളതായിരിക്കും ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. പക്ഷേ ഇവയുടെ ഒരു പ്രൈസിന്റെ ഒരു റേഞ്ചൊക്കെ നോക്കുമ്പോൾ നമ്മുടെ ആഗ്രഹത്തെ നമ്മൾ തന്നെ അടക്കി വെക്കുന്നുണ്ടാവും. എന്നാൽ ഇവരെ കാണുന്നതും ഇവരെക്കുറിച്ച് അറിയുന്നതും ഇവരുടെ വീഡിയോസ് കാണുന്നതെല്ലാം നമുക്ക് വളരെ ഇഷ്ടമാണ്. സോ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. വളരെ മനോഹരമായിട്ടുള്ള 10 കോക്കറ്റോസിനെ നമുക്കിന്ന് വീഡിയോയിൽ കാണാം. അവരുടെ ജനിച്ച സ്ഥലം, അവരെന്തൊക്കെയാണ് സ്പെഷ്യാലിറ്റി, അവരുടെ പ്രത്യേകതകളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഈ വീഡിയോസിൽ കാണുന്ന 10 കോക്കറ്റോയിൽ നിങ്ങൾക്ക് മേടിക്കാൻ ഒരു അവസരം ഉണ്ടായാൽ ഏത് കോക്കറ്റോനെയാണ് മേടിക്കുക എന്നുള്ളത് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ മേടിക്കാൻ ആഗ്രഹിക്കുന്ന കോക്കറ്റോ ഏതാണെന്ന് ഞാൻ പറയാം. അപ്പോൾ നമ്മുടെ ലിസ്റ്റിലുള്ള ഒന്നാമത്തെ കോക്കറ്റോ ബ്രീഡ് എന്ന് പറയുന്നത് റെഡ് ടെയിൽ ബ്ലാക്ക് കോക്കറ്റോ ആണ്. ഈ കോക്കറ്റോ ബേർഡിന് ഇങ്ങനൊരു പേര് വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ വാൽഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു റെഡ് കളർ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു പേര് വന്നത്. ഈ ബേർഡ്സിനെ പ്രധാനമായിട്ടും കാണപ്പെടുന്നത് ഓസ്ട്രേലിയയിലെ വരണ്ട പ്രദേശങ്ങളിലാണ്. ഇവരുടെ ഒരു വലിപ്പം നോക്കുകയാണെങ്കിൽ ഏകദേശം 24 ഇഞ്ചോളം വലിപ്പം വയ്ക്കും. അതായത് അവരുടെ ലെങ്ത് എന്ന് പറയുന്നത്. ഇവരുടെ ഒരു വെയിറ്റ് എന്ന് പറയുന്നത് ഏകദേശം 1 കിലോയുടെ അടുത്ത് വരെ വരുന്നുണ്ടാവും. ഈ കോക്കറ്റോ ബ്രീഡ് എന്ന് പറയുന്നത് ലോകത്തിലെ കോക്കറ്റോയുടെ ലിസ്റ്റുകളിലെ ഏകദേശം വലിയ കോക്കറ്റോയുടെ ഗണത്തിൽപ്പെടുന്നതാണ്. മനുഷ്യരുമായിട്ട് നന്നായിട്ട് ഇണങ്ങുകയും നമുക്ക് നന്നായിട്ട് ടേം ചെയ്തെടുക്കാൻ പറ്റുന്ന, നമ്മുടെ കൂടെ കൊണ്ടുപോയി നടക്കാൻ പറ്റുന്ന ഒരു ബേർഡാണ് ഇതെന്ന് പറയുന്നത്. മറ്റ് കോക്കറ്റോ ബേർഡ്സിന്റെ ലൈഫ് സ്പാനുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇവരുടെ ഒരു ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് കുറവാണ്. ഏകദേശം 40 മുതൽ 45 വർഷം വരെയാണ് ഈ ബേർഡ്സ് ജീവിച്ചിരിക്കുകയുള്ളൂ. ഇനി നമ്മുടെ രണ്ടാമത്തെ കോക്കറ്റോ ബ്രീഡ് എന്ന് പറയുന്നത് സൾഫർ ക്രസ്റ്റഡ് കോക്കറ്റോയാണ്. ഈ കോക്കറ്റോ ബ്രീഡിനെ പ്രധാനമായിട്ടും കണ്ടുവരുന്നത് ഓസ്ട്രേലിയ, ന്യൂഗിനി, ഇന്തോനേഷ്യ എന്നീ പ്രദേശങ്ങളിലാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് ഉള്ള ഒരു ബേർഡാണ് ഈ കോക്കറ്റോ ബ്രീഡ് എന്ന് പറയുന്നത്. ഇവരുടെ ഒരു സൈസ് നോക്കുകയാണെങ്കിൽ ഏകദേശം 22 ഇഞ്ചോളം വളർച്ച ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഇവരുടെ വെയിറ്റ് എന്ന് പറയുന്നത് 1 കിലോയുടെ അടുത്ത് വരെ വരുന്നുണ്ടാവും. ഇവയെ കാണാനും വളരെ മനോഹരമാണ്. ബട്ട് ഇവരൊരു പെറ്റായിട്ട് കീപ്പ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ട്. കാരണം കുറച്ച് അഗ്രസീവാണ്, ഇവർ എപ്പോഴും കൂടെ ഉണ്ടാവണം, അങ്ങനെ ഒരു നേച്ചറുള്ള ബേർഡാണ്. ഇവരുടെ ഒരു ലൈഫ് സ്പാൻ നോക്കുകയാണെങ്കിൽ വളരെ കൂടുതലാണ്. ഏകദേശം 80 വർഷം വരെ ഈ ബേർഡ്സ് ജീവിച്ചിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ കോക്കറ്റോ ബ്രീഡ് എന്ന് പറയുന്നത് മേജർ മിച്ചൽ കോക്കറ്റോ ആണ്. ഈ ഒരു ബ്രീഡിനെ ലെഡ് ബിച്ചസ് കോക്കറ്റോ എന്നും പറയാറുണ്ട്. കമ്പാരിറ്റീവ്ലി ഇതൊരു മീഡിയം സൈസ് ബേർഡാണ്. ഈ ഒരു ബേർഡ്സിനെ നാച്ചുറൽ എൻവയോൺമെന്റിൽ നമുക്ക് ഓസ്ട്രേലിയയിൽ മാത്രമാണ് കാണാൻ സാധിക്കുകയുള്ളൂ. ഈ ബേർഡ്സിനെ കാണാനും വളരെ മനോഹരമാണ്. ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ തലയിലുള്ള തൊപ്പി ഉണ്ടല്ലോ, ആ വിങ്സ്, അത് കാണാൻ വിടർത്തി കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. ബോഡി ഒരു വൈറ്റില് പിങ്കിഷ് കളറായിട്ടായിരിക്കും ഇവർക്ക് വരുന്നുണ്ടാവുക. അതുപോലെ തന്നെ ആ റെഡ് വൈറ്റ് ആ ഒരു കോമ്പിനേഷൻ അവരുടെ ചിറകിന്റെ അടിയിലൊക്കെ വരുന്നുണ്ടാവും. ഇവരുടെ ഒരു വലുപ്പം എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി കുറവാണ്. ഏകദേശം 13 മുതൽ 15 ഇഞ്ച് വരെയാണ് എനിക്ക് നീളം ലെങ്ത് ഉണ്ടാവുകയുള്ളൂ. ഇവരുടെ ലൈഫ് സ്പാൻ നോക്കുകയാണെങ്കിൽ ഏകദേശം 40 മുതൽ 60 വർഷം വരെ ഈ ബേർഡ്സ് ജീവിച്ചിരിക്കുന്നുണ്ടാവും. നമ്മുടെ നാലാമത്തെ കോക്കറ്റോ ബ്രീഡ് എന്ന് പറയുന്നത് സിട്രോൺ ക്രസ്റ്റഡ് കോക്കറ്റോയാണ്. ഇതൊരു മീഡിയം സൈസ് ബേർഡാണ്. നമുക്ക് ഈസി ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റും. ഇവയെ പ്രധാനമായിട്ടും കാണപ്പെടുന്നത് ഇന്തോനേഷ്യൻ ഐലൻഡുകളിലാണ്. ഇവരുടെ ഒരു കളർ കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ ഒരു ഏകദേശം ഫുൾ ബോഡി വൈറ്റ് എന്നുള്ള രീതിയിലും അവരുടെ ക്രസ്റ്റ് ഓറഞ്ച് കളറും അതുപോലെ തന്നെ ഗ്രേ ബീക്ക്, അതുപോലെ തന്നെ അവരുടെ ചീക്ക് പാച്ചസ്, അതായത് ഐ പാച്ചസ് നോക്കുകയാണെങ്കിൽ ലൈറ്റ് ഒരു ഓറഞ്ച് കളർ ഷെയ്ഡ് വരുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കൂടിയിട്ട് ഒരു യുണീക്ക് ലുക്കായിരിക്കും ഈ ബേർഡ്സിന് വരുന്നുണ്ടാവുക. ശ്രദ്ധിച്ച് നോക്കിയാൽ ഇവരുടെ കണ്ണിന് ചുറ്റും ഒരു ലൈറ്റ് കളർ ബ്ലൂ ഷെയ്ഡ് കൂടെ നമുക്ക് കാണാൻ പറ്റും. ഒരു ആവറേജ് വലിപ്പമുള്ള കോക്കറ്റോ ആയതുകൊണ്ട് തന്നെ ഇവരുടെ സൈസും കുറച്ച് ചെറുതാണ് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ഏകദേശം 13 മുതൽ 15 ഇഞ്ച് വരെയാണ് ഇവരെ വലിപ്പം വരികയുള്ളൂ. ഒരു വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 500 ഗ്രാമിന് താഴെയൊക്കെയാണ് കാണുകയുള്ളൂ. ഈ ബേർഡ്സും കുറച്ച് അഗ്രസീവായിട്ടുള്ള ബേർഡാണ്. നമുക്കൊരു പെറ്റായിട്ട്, ഒരു നല്ലൊരു പെറ്റായിട്ട് നമ്മുടെ കൂടെ നിർത്താൻ ഇച്ചിരി ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. ഈ ബേർഡ്സിന്റെ ഒരു ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ഏകദേശം 50 വർഷം വരെ ആയിരിക്കും. നമ്മുടെ ലിസ്റ്റിലെ അഞ്ചാമത്തെ കോക്കറ്റോ ബ്രീഡ് എന്ന് പറയുന്നത് റോസ് ബസ്റ്റഡ് കോക്കറ്റോയാണ്. ഇതെന്ന് പറയുന്നത് ലോകത്തിൽ കാണപ്പെടുന്ന ഒരു കോമൺ കോക്കറ്റോ ബ്രീഡാണ്.
ഇവയെ നമുക്ക് പ്രധാനമായിട്ടും ഓസ്ട്രേലിയയിലാണ് കാണാൻ പറ്റുക. എന്നാൽ ടാസ്മാനിയ പോലെയുള്ള പ്രദേശങ്ങളിലും ഇവ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവരുടെ ഒരു വലുപ്പത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഏകദേശം 14 ഇഞ്ചോളം ലെങ്ത് ഉണ്ടാവും. അതുപോലെ തന്നെ ഒരു 350-400 ഗ്രാം ഭാരം ഉണ്ടാവും. ഈ ബേർഡ്സിന്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഏകദേശം 80 വർഷം വരെ ഈ ബേർഡ്സ് ജീവിച്ചിരിക്കുന്നുണ്ടാവും. മനുഷ്യരുമായിട്ട് നന്നായിട്ട് ഇണങ്ങുന്ന ഒരു ബേർഡാണിത്. നമുക്ക് പെറ്റ്സ് ആയിട്ട് വളർത്താൻ പറ്റുന്ന കോക്കറ്റോയിൽ ഒരു ബെസ്റ്റ് ചോയ്സ് കൂടിയാണ് ഈ കോക്കറ്റോ എന്ന് പറയുന്നത്. നമ്മുടെ ലിസ്റ്റിലെ 6ാമത്തെ ബേർഡ് എന്ന് പറയുന്നത് അംബർല കോക്കറ്റോ ആണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു ബ്രീഡാണ് ഈ അംബർല കോക്കറ്റോ എന്ന് പറയുന്നത്. നിങ്ങൾ ഒട്ടേറെ വീഡിയോസിൽ ഈ അംബർല കോക്കറ്റോയുടെ ആക്ടിവിറ്റീസ് കണ്ടിട്ടുണ്ടാവും. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കോക്കറ്റോ ബ്രീഡാണ് ഈ അംബർല കോക്കറ്റോ എന്ന് പറയുന്നത്. ഇവയെ അംബർല കോക്കറ്റോ, വൈറ്റ് കോക്കറ്റോ എന്നൊക്കെ പറയാറുണ്ട്. പ്രധാനമായിട്ടും കണ്ടുവരുന്നത് ഇന്തോനേഷ്യൻ ഫോറസ്റ്റുകളിലാണ്. ഇവരുടെ ബോഡി ഫുള്ള് നോക്കുകയാണെങ്കിൽ ഒരു വൈറ്റ് കളറായിരിക്കും. അതുപോലെ തന്നെ ഒരു പ്ലൂമേജ് അവരുടെ ചിറകിന്റെ അടിയിലും ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ ലൈറ്റ് മഞ്ഞ കളർ നമുക്ക് കാണാൻ പറ്റും. ഇവർ ആക്റ്റീവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ആ തലഭാഗത്തുള്ള തൊപ്പിയൊക്കെ ഉയർത്തി നല്ല രീതിയിൽ അമ്പർല കൊട പോലെ വിടർത്തിയിട്ട് ഇവർ ഡാൻസ് ചെയ്യുന്നത് കാണാൻ വളരെ മനോഹരമാണ്. ഇവരുടെ വലിപ്പം നോക്കുകയാണെങ്കിൽ ഏകദേശം 14 മുതൽ 18 ഇഞ്ച് വരെ ലെങ്ത് വെക്കുന്നുണ്ടാവും. ഇവരുടെ വെയിറ്റ് ഒരു 800 ഗ്രാം വരെ വരുന്നുണ്ടാവും. ഇവയെ കാണാനും ഭയങ്കര ഭംഗിയാണ്. ഇവരുടെ ആക്ടിവിറ്റീസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഇവരുടെ ലൈഫ് സ്പാൻ നോക്കുകയാണെങ്കിൽ ഏകദേശം 70 മുതൽ 80 വർഷം വരെ ഇവർ ജീവിച്ചിരിക്കുന്നുണ്ടാവും. നമുക്ക് പെറ്റ്സ് ആയിട്ട് വളർത്താൻ പറ്റുന്ന കോക്കറ്റോ ബ്രീഡ്സിൽ ഒരു നല്ലൊരു ചോയ്സ് ആണ് ഈ അംബർല കോക്കറ്റോ എന്ന് പറയുന്നത്. നമ്മുടെ ലിസ്റ്റിലെ 7ാമത്തെ കോക്കറ്റോ ബേർഡ് എന്ന് പറയുന്നത് പാം കോക്കറ്റോയാണ്. ഈ ബേർഡ്സിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബീക്കാണ്. ബീക്കിന്റെ അടുത്ത് തന്നെ ചുവന്ന കളർ നമുക്ക് കാണാൻ പറ്റും. അവരുടെ ബോഡി ഫുള്ളായിട്ട് ബ്ലാക്ക് കളർ ആയിരിക്കും. ഇവയെ പ്രധാനമായിട്ടും കണ്ടുവരുന്നത് ന്യൂഗിനി, പെനിൻസുല എന്നിവിടങ്ങളിലാണ്. ഇവയും ലോകത്തിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതലുള്ള ഒരു കോക്കറ്റോ ബ്രീഡാണ്. കുറച്ച് വലുതാണ് മറ്റു കോക്കറ്റോയിൽ വെച്ച് നോക്കുമ്പോൾ. ഏകദേശം 22 ഇഞ്ച് മുതൽ 24 ഇഞ്ച് വരെ വളർച്ച ഉണ്ടാവുന്നുണ്ടാവും. അതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് 1.5 കിലോയ്ക്ക് മേളിലായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇവരുടെ ഒരു ആവറേജ് ലൈഫ് സ്പാൻ നോക്കുകയാണെങ്കിൽ ഏകദേശം 40 വർഷം മുതൽ 60 വർഷം വരെ ജീവിച്ചിരിക്കുന്നുണ്ടാവും. ഒരു സാധാരണ ഒരു പെറ്റ്സ് ഹോൾഡേഴ്സ് അല്ലെങ്കിൽ ബേർഡ്സ് വളർത്തുന്നവർക്ക് ഇവരെ ക്യാരി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഒരു പ്രൊഫഷണൽ ആയിട്ട് ബേർഡ്സ് വളർത്തുന്നവർക്കായിരിക്കും ഈ ബേർഡ് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് വരുന്നുണ്ടാവുക. നമ്മുടെ ലിസ്റ്റിലെ 8ാമത്തെ കോക്കറ്റോ ബ്രീഡ് എന്ന് പറയുന്നത് യെല്ലോ ടെയിൽഡ് ബ്ലാക്ക് കോക്കറ്റോയാണ്. മറ്റു കോക്കറ്റോ ബ്രീഡ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ ഇവയും നല്ലതായിട്ട് വലുപ്പം വെക്കുന്ന ഒരു കോക്കറ്റോ ബ്രീഡാണ്. ഇവരെ ഫുള്ളായിട്ട് ബ്ലാക്ക് കളറും അവരുടെ ചീക്ക് പാച്ചസിന്റെ കണ്ണിന്റെ താഴെയായിട്ട് ഒരു യെല്ലോ കളർ ഷെയ്ഡും വരുന്നുണ്ടാവും. ഇവയെ പ്രധാനമായിട്ടും കണ്ടുവരുന്നത് ഓസ്ട്രേലിയൻ റെയിൻ ഫോറസ്റ്റുകളിലാണ്. ഇവരൊരു കളറിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു കണ്ണിന്റെ ഒരു കവിളിന്റെ അവിടെയായിട്ട് ഒരു മഞ്ഞ കളറിലുള്ള ഒരു പാച്ചസ് വരുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ ഇവരുടെ വിങ്സ് ഒരു താഴത്തേക്ക് നെഞ്ചിന്റെ ഭാഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ യെല്ലോയും ബ്രൗണിഷും ബ്ലാക്കും എല്ലാം കൂട്ടിയിട്ട് അങ്ങനെ ഒരു കോമ്പിനേഷൻ ആയിരിക്കും ഇവരൊരു കളർ വരുന്നുണ്ടാവുക. പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഒരു കുയിലിന്റെ ഒക്കെ ഒരു ഷേപ്പ്. ഇവരൊരു വലിപ്പം നോക്കുകയാണെങ്കിൽ ഏകദേശം 26 ഇഞ്ച് വരെ ഇവര് വലിപ്പം വെക്കുന്നുണ്ടാവും. ഏകദേശം ഒരു വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 1 കിലോയ്ക്ക് അടുത്ത് വരെ ഇവർക്ക് ഭാരം വെക്കുന്നുണ്ടാവും. ഇവരുടെ ഒരു ലൈഫ് സ്പാൻ നോക്കുകയാണെങ്കിൽ ഏകദേശം 40 വർഷം വരെ ഈ ബേർഡ്സ് ജീവിച്ചിരിക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് പെറ്റ്സ് ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു കോക്കറ്റോ ബ്രീഡിൽ നല്ലൊരു ബേർഡ് തന്നെയാണ് ഇത്. ബട്ട് മറ്റ് ബേർഡ്സിനെ കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ കുറച്ച് അറ്റൻഷൻ നമുക്ക് ഈ ബേർഡ്സ് വളർത്തുന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ടി വരും എന്നുള്ളതേ ഉള്ളൂ. ഇനി നമ്മുടെ ലിസ്റ്റിലെ 9ാമത്തെ കോക്കറ്റോ എന്ന് പറയുന്നത് ഗെയിൻ കോക്കറ്റോയാണ്. കാണാൻ വളരെ മനോഹരമായിട്ടുള്ള ഒരു ബേർഡാണ് ഇതെന്ന് പറയുന്നത്. തലയിലൊക്കെ ഒരു തൊപ്പിയായിട്ട് ഹെഡിന്റെ ഭാഗത്ത് ഒരു റെഡ് കളറും താഴത്തേക്ക് ഒരു വേറൊരു കളറൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് ഇവരെ കാണാൻ. ഇവയെ പ്രധാനമായിട്ടും കണ്ടുവരുന്നത് ഓസ്ട്രേലിയൻ ഫോറസ്റ്റുകളിൽ തന്നെയാണ്. അവരുടെ ബോഡിയിലൊരു ഗ്രേ കളർ പോലെ വന്നിട്ട് നമ്മൾ സിമെന്റിന്റെ ഒക്കെ കളർ പോലെ വന്നിട്ട് ഹെഡ് മാത്രമായിട്ട് റെഡ് കളറിലും ഈ മെയിൽ ഫീമെയിലിന് ഡിഫറൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. എന്നാലും മെയിലിനൊക്കെ നോക്കുവാണെങ്കിൽ ഹെഡ് മാത്രമായിട്ട് റെഡ് കളറും അതിന്റെ മേളിലൊരു മേജർ തൊപ്പി പോലെ വന്നിട്ട് ഇവയെ കാണാൻ വളരെ അട്രാക്റ്റീവ് ആണ്. ഇവരൊരു വലിപ്പം നോക്കുകയാണെങ്കിൽ ഏകദേശം 12 മുതൽ 14 ഇഞ്ച് വരെ ലെങ്ത് വെക്കുന്നുണ്ടാവും. ഇവരൊരു ഭാരം വെച്ച് നോക്കുകയാണെങ്കിൽ ഉള്ള കോക്കറ്റോ ബ്രീഡിൽ തന്നെ ഏറ്റവും ഭാരം കൂടിയ ഒരു ബേർഡാണെന്ന് നമുക്ക് ഇവയെ പറയാം. ഏകദേശം 3 കിലോയ്ക്ക് മേളിൽ വരെ ഇവക്ക് ഭാരം വെക്കാറുണ്ട്. ഇവിടെ പ്രധാനമായ ഒരു ഭക്ഷണം എന്ന് പറയുന്നത് ഫ്രൂട്ട്സും അതുപോലെ ബെറീസും അങ്ങനെയുള്ളതായിരിക്കും. ഇവരുടെ ഒരു ആവറേജ് ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ഏകദേശം 50 വർഷം വരെയാണ്. ഇന്ന് നമ്മുടെ ലിസ്റ്റിലെ ഏറ്റവും അവസാനത്തെ 10ാമത്തെ കോക്കറ്റോ എന്ന് പറയുന്നത് ബ്ലൂ ഐഡ് കോക്കറ്റോയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും മനോഹരമായിട്ടൊരു കോക്കറ്റോ ബ്രീഡ് എന്ന് വിശേഷിക്കപ്പെടുന്നത് ഈ ബ്ലൂ ഐ കോക്കറ്റോയാണെന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഫുൾ കളറ് പ്യുവർ വൈറ്റ് ബോഡിയിൽ
ബ്ലൂ കളർ ഐ വരുന്നതുകൊണ്ട് ഇവരെ കാണാൻ ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കുമെന്നാണ് പറയുന്നത്. ഇവയെ പ്രധാനമായിട്ടും കാണപ്പെടുന്നത് ബ്രിട്ടൻ, അയർലൻഡ് എന്നിവിടങ്ങളിലാണ്. ഏകദേശം 20 ഇഞ്ചോളം ലെങ്ത്തിൽ ഇവർ വളരുന്നുണ്ടാകും. ഇവരൊരു ഭാരം നോക്കുകയാണെങ്കിൽ ഏകദേശം 500 ഗ്രാമിനും 1 കിലോയ്ക്കും ഇടയ്ക്കായിരിക്കും എന്നാണ് പറയുന്നത്. ഈ ബേർഡ്സ് ഏകദേശം 50 വർഷം വരെ ജീവിച്ചിരിക്കും. ഒരു സാഡ് പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബേർഡ്സ് കുറച്ച് റെയർ ആണ്. അതുകൊണ്ട് തന്നെ IUCN അവരുടെ ലിസ്റ്റിൽ ഈ ബേർഡ്സിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ 10 ബേർഡ്സിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കോക്കറ്റോ ഏതാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും പറയുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.